ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ ഹരേ ഹരേ. കൃഷ്ണ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ. ഹരേ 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 രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സുശ്രാതകോവിന്ദ് ഭക്തി സ്കൂൾ ബാംഗ്ലൂരിന്റെ ശ്രീമത്പാദങ്ങളുടെ സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേദം ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുപദാതി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം വർജനസൈതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണഗുരുദാം ശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്കുരു തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. ഓ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധ്യായ കൃഷ്ണായ കൃഷ്ണ ഭക്തായ പ്രഭുപാദ ഗുരു ബ്രഹ്മേ ഹരേ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യമദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 13-ാം അധ്യായം ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഉപബദ്ധ വൈരഹ. മൃദേശൈരന്നതു തത്പ്രജന്തി യന്യസ്തദണ്ഡോ വൈരോഭിയാദി. മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഉപബദ്ധ വൈരഹ. മൃദേശൈരന്നതു തത്പ്രജന്തി യന്യസ്തദണ്ഡോ ഗതവൈരോപിയാദി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര. മമേതി സർവേ വിബദ്ധവൈരഃ. ദേശൈരന്യതു തത്പ്രജന്തി. വിന്യസ്തദണ്ഡോ ഗതവൈരോപി യാതി. മനസ്സിനോ നിർജിത് ദിഗ്ഗജേന്ദ്ര. മമേതി സർവേ വിബദ്ധവൈരഃ. ദേശൈരന്യതു തത്പ്രജന്തി. വിന്യസ്തദണ്ഡോ ഗതവൈരോപി യാതി. अंबिका विद्या तस्मात् हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। मनस्सिनो निर्जित दिग्गजेन्द्र ममेति सर्वे भुवि बद्धवैराः। मृते शैरन्नतु तद्व्रजन्ति यन्यस्तदण्डो गतवैरोऽभियाति। हरे कृष्ण प्रभु जी। हरे कृष्णा। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। मनस्सिनो निर्जित दिग्गजेन्द्र ममेधि सर्वे भुवि बद्धवैरः। मृदे शैरन्नतु तद्व्रजन्ते यन्यस्तदण्डो सदवैरोऽभियाति। हरे कृष्ण प्रभु जी। हरे कृष्णा। विजयनारायण माता जी चलो। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। मनस्सिनो निर्जित दिग्गजेन्द्र मामेधि सर्वे भुवि बद्धवैराः। मृते शैरन्नतु तत्व्रजन्ति यन्यस्तदण्डो गतवैरोऽभियाति। हरे कृष्णा प्रभु जी। हरे कृष्णा। स्वर्णप्रभा माता जी चलो। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। मनस्सिनो निर्जित दिग्गजेन्द्र ममेति सर्वे भुवि बद्धवैराः। मृते शैरन्यतु तत्प्रजन्ति यन्यस्तदण्डो गतवैरोऽभियाति। हरे कृष्ण प्रभु जी। हरे कृष्ण। श्रेष्ठा जी माता जी चलो। हरे कृष्णा प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। मनस्विनो निर्जित दिग्गजेन्द्र ममेति सर्वे भुवि बद्धवैराः। मृदे शैरन्नतु तद्व्रजन्ति यन्यस्तदण्डो गतवैरोऽभियाति। हरे कृष्णा प्रभु जी। हरे कृष्ण। निर्मला माता जी चलो। हरे कृष्णा। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। मनस्विनो निर्जित दिग्गजेन्द्र ममेति सर्वे भुवि बद्धवैराः। मृदे शैरन्नतु तद्व्रजन्ति यन्यस्तदण्डो गतवैरोऽभियाति। हरे कृष्ण प्रभु जी। हरे कृष्ण। सीतारामन माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। मनस्सिनो निर्जित दिग्गजेन्द्र ममेति सर्वे भुवि बद्धवैराः। मृते शैरन्नतु तद्व्रजन्ति यन्यस्तदण्डो गतवैरोऽभियाति। हरे कृष्ण प्रभु जी। हरे कृष्ण। पंकजाश्री माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी प्रणाम। प्रणाम। ओम नमो भगवते वासुदेवाय। मनस्सिनो निर्जित दिग्गजेन्द्र ममेति सर्वे भुवि बद्धवैरः।
മൃദേശൈരന്നതു യദി പ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോപിയാദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്വിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരാഃ മൃദേശൈരന്നതു തദ്ഭുജന്തി യന്യസ്തദണ്ഡോ ശതവൈരോപിയാദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബന്ധവൈരാഃ ഹൃദേഗശൈരന്നതു തത് വ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോപിയാദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മാമേതി സർവേ ഭുവി ബന്ധവൈരാഃ ഹൃദേശൈരന്നതു തദ്വ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോ അഭിയാദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരഃ പ്രദേശൈരന്നതു തദ്വ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോപിയാദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതായിരുന്നു വസന്ത നാരായൺ ചെല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അഡ്മിറ്റ് ചെയ്തോളൂ. ഭാരതി മാതാജി ചെല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരാഃ ഹൃദേശൈരന്നതു തദ്വ്രജന്തി യന്യസ്തദണ്ഡോ ശതവൈരോപിയാദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാവിജയ മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരാഃ ഹൃദേശൈരന്നതു തദ്വ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈ അഭിയാദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരാഃ ഹൃദേശൈരന്നതു തദ്വ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോപിയാദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്വരി മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവഭൂവി ബദ്ധവൈരാഃ മൃദേശൈരന്നതു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്വിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരാഃ മൃദേശൈരന്നതു തദ്വ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോപിയാദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാവരൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരാഃ മൃദേശൈരന്നതു തദ്വ്രജന്തി
യന്യസ്തദണ്ഡോ ഗദവൈരോ അഭിയാതി. ഹരേ കൃഷ്ണ പ്രഭുജി. അനിത മാതാജി ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. മനസ്സിനോ നിർജിത ദിഗ്ജേന്ദ്ര മാമേതി സർവേ ഭുവി ബദ്ധവൈരഃ നിർദ്ദേശൈരന്നതു തദ്വ്രജന്തി യന്യസ്തദണ്ഡോ ദഗതവൈരോഭിയാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിരജ വിജയ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കർമ്മി പേരടിച്ചു കഴിഞ്ഞാല് കർമ്മം വരുന്നതാണ്. നമ്മള് നമ്മൾ ദീക്ഷ എഴുതിട്ട് കർമ്മി പേരടിച്ചു കഴിഞ്ഞാല് നമ്മളെ പഴയ കർമ്മം നമ്മളൊപ്പം വരും. പഴയ കർമ്മം വേണം, പേര് വേണം. ഹരേ കൃഷ്ണ അറിയാതെ വന്നത് ഇതൊന്നും ഒരു പ്രാധാന്യമില്ല ഡോക്ടർ എന്നുള്ളത്. നമ്മള് ഭഗവാന്റെ ഇവരെ സ്വരൂപമായി അല്ല, ഞാൻ മാതാജിക്ക് വേണ്ടിയിട്ടല്ല, എല്ലാവർക്കും ആയിട്ട് ജനറൽ ആയിട്ട് പറയുന്നതാണ്. നമ്മൾ ഡോക്ടറാണോ എഞ്ചിനീയർ ആണോ അതൊന്നല്ല നമ്മുടെ പൊസിഷൻ. ജീവേര സ്വരൂപമായി കൃഷ്ണേര നിത്യദാസൻ. ആരാണോ ദേവിദാസൻ, ആരാണോ കൃഷ്ണദാസ്, അല്ലെങ്കിൽ ആരാണോ ദേവിദാസി, രാധാ ദേവിദാസി, അങ്ങനെ ഭഗവാന്റെ എന്താ പ്രിയപ്പെട്ടവരുടെ ദാസി, ഭഗവാന്റെ ദാസൻ, അതാണ് നമ്മുടെ യഥാർത്ഥ പൊസിഷൻ. അപ്പൊ ഇതിലൊന്നും യാതൊരു കാര്യമില്ല. മാതാജിയെ വിമർശിക്കുന്ന എല്ലാ മാതാജിയെ ജനറലായിട്ട് ഞാൻ പറയുന്നതാണ്. ജനറലായിട്ട് പറയുന്നതാണ്. നമ്മളെ കർമ്മം വരുന്ന പറയാ. നമ്മളെ കർമ്മി പേര് വിളിച്ചു കഴിഞ്ഞാല് നമ്മൾ സ്പിരിച്വൽ ആയിട്ട് നമുക്കൊരു ഗുരുമഹാരാജ് ഒരു നാമം തന്നു കഴിഞ്ഞാല് നമ്മൾ ആ നാമം നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമ്മള് പഴയ കർമ്മ പേരാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ കർമ്മവും അതിന്റെ കൂടെ വരുന്നത്. അപ്പൊ മാതാജി വിമർശിക്കാനായിട്ട് പറഞ്ഞല്ല, ധാരാളം ആൾക്കാരുണ്ട് അങ്ങനെ കയറുന്നത്. അപ്പൊ എല്ലാവർക്കും ആയിട്ട് പറഞ്ഞതാണ്, ജനറൽ ആയിട്ട് പറഞ്ഞാണ് കേട്ടോ. എനിക്ക് രാത്രി മറ്റേ മായാപൂരിലെ ക്ലാസ് ഉണ്ടായിരുന്നു. അതിലെനിക്ക് വിരജ എന്നുള്ള പേരിൽ കേറാൻ നോക്കിയിട്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പൊ അവിടെ ക്ലാസ് ടൈം കഴിഞ്ഞാൽ പിന്നെ അവര് ബ്ലോക്ക് ചെയ്യും. അപ്പൊ അത് കാരണം ഞാൻ ഈ പഴയ പേരില് കേറിയതാണ്. അപ്പൊ പിന്നെ ഇന്ന് വെളുപ്പിന് ഇന്നലെ കിടന്നപ്പോ ഒത്തിരി വൈകി, 12 മണിയൊക്കെ ആയി. എന്താ പറയാ, മായപ്പൂരെ ക്ലാസ്സിലായാലും മാതാജിയുടെ പേര് ഉപയോഗിക്കാലോ, ദീക്ഷ പേരല്ലേ ശരിക്കും ഉപയോഗിക്കണ്ടേ. അതിനാ കേറി നോക്കിയപ്പോ അത് കേറാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ പഴയ പേര് കേറേണ്ടി വന്നു. മാതാജിക്ക് ഒന്ന് തോന്നണ്ട, മാതാജി പറഞ്ഞല്ലേ. ഞാനങ്ങനെ കുറെ ആൾക്കാരുണ്ട് അങ്ങനെ കേറുന്നതിന്, അവനെ എല്ലാരും അങ്ങനെ ആരതിക്ക് കേറുകയും വേണം. അപ്പൊ ഒത്തിരി വൈകി കിടന്നപ്പോഴ് അപ്പൊ ആരതിയുടെ സമയമായപ്പോ പെട്ടെന്ന് കേറിയപ്പോ ഈ പേരിൽ വന്നു. അതൊന്നും നോട്ട് ചെയ്തില്ല. മാതാജി ഞാനങ്ങനെ ക്രിറ്റിസൈസ് ചെയ്തല്ല. സോറി, ഞാൻ പക്ഷെ ശ്രദ്ധിക്കേണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഈ ഉറക്കം നിന്ന കാരണം ആരതിക്ക് കേറിയപ്പോ പെട്ടെന്ന് ഈ പേര് വന്നതാണ്. ഞാൻ അപ്പൊ അത് ശ്രദ്ധിച്ചില്ല. പ്രഭു പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. നമോ ഭഗവതേ വാസുദേവായ. മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരാഹ മൃദേശൈരം നതു തദ്വ്രജന്തി യസ്തണ്ഡദണ്ഡോ ഗദവൈരോഭിയാതെ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ പറയാം. വൃന്ദാവനത്തിൽ പ്രഭുപാദർ ഹൗസ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് പോയാൽ കാണാം. പ്രഭുപാദരുടെ പാസ്പോർട്ട് അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പാസ്പോർട്ടിൽ പ്രഭുപാദരുടെ ഫാദറുടെ നെയിം എന്ന് പറയുന്നിടക്ക് ചില ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് എന്നാണുള്ളത്. അതാണ് നമ്മുടെ സ്പിരിച്വൽ ഫാദർ. അപ്പൊ നമുക്കൊരു സ്പിരിച്വൽ എന്താ പറയാ നെയിം തന്നു കഴിഞ്ഞാല് അവരാണ് നമ്മുടെ ഫാദർ. അപ്പൊ അങ്ങനെ നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. നമ്മളെ പേരെങ്കിലും നമ്മൾ ഉപയോഗിക്കണം, അത്ര മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ആ പ്രഭുപാദർ അങ്ങനെയാണ്. പ്രഭുപാദരുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള പാസ്പോർട്ടിൽ പോലും പ്രഭുപാദരുടെ പേര് സ്പിരിച്വൽ ഫാദറുടെ പേരാണ്. ഭക്തി സിദ്ധാന്ത നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാം. അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രഭുപാദരുടെ പാസ്പോർട്ട്. അവിടെ ആ അഡ്രസ് ഉള്ള പേജ് അതിൽ കാണാം. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് A.C. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ പിതാവിന്റെ പേരെന്താണ്? ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ്. അതാണ് നമ്മുടെ യഥാർത്ഥ പിതാവ്. പക്ഷെ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ പല ഓഫീസിലും മറ്റൊക്കെ നമ്മൾ സാധാരണയായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. പ്രഭുപാദര് ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യത്തിൽ പോലും പ്രഭുപാദര് സ്പിരിച്വൽ ആയിട്ടുള്ള ഫാദറുടെ പേര് കൊടുക്കില്ല. അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ഇതെല്ലാം അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചിലപ്പോൾ ഓഫീസിലൊക്കെ അങ്ങനെ വേണ്ടി വരും. അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ
ആ പേര് തന്നെ ഉപയോഗിക്കുക. അതിൽ യാതൊരു തെറ്റുമില്ല. അതില് എന്താ പറയാ, അത് ആ ഭഗവാന്റെ പേര് അല്ലെങ്കിൽ ഭഗവാന്റെ സേവകരുടെ പേര് വിളിക്കുമ്പോൾ അവരെ കൊണ്ട് അതെങ്കിലും വിളിക്കാൻ അവർക്ക് കഴിയും. ഇപ്പൊ ധനഞ്ജയ കൃഷ്ണ സഖദാസ്, അപ്പൊ അതിൽ കൃഷ്ണ അല്ലെ, ധനഞ്ജയ ഭഗവാന്റെ ഭക്തന്റെ പേര്. നമ്മൾ ഇതൊന്നല്ല, നമ്മൾ അതിന്റെയൊക്കെ ദാസന്റെ ദാസ്. അപ്പം അങ്ങനെ ഭഗവാന്റെ പേരും മറ്റു ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ പേരൊക്കെ അവരെ കൊണ്ട് വിളിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ജനറൽ ആയിട്ട് ഞാൻ പറഞ്ഞതാണ്, മാതാജിയെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം പറഞ്ഞത്. അങ്ങനെ ധാരാളം ആൾക്കാരുണ്ട്, ഞാൻ അങ്ങനെ കണ്ടില്ല എന്ന് വിചാരിക്കുന്നത്. ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മനസ്സിനോ നിർജിത ദിഗജേന്ദ്ര മാമേതി സർവേ ഭുവി ബദ്ധവൈരഃ മൃദേശൈരന്നതു തത്പ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോ അഭിയാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരാഃ മൃദേശൈരന്നതു തദ്വ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോഭിയാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. മനസ്വിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരാഃ മൃദേശൈരന്നതു തത്പ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോഭിയാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനസ്സിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മാമേതി സർവേ ഭുവി ബദ്ധവൈരാഃ മൃദേശൈരന്നതു തദ്വ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോഭിയാതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജന മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനസ്വിനോ നിർജിത ദിഗ്ഗജേന്ദ്ര മമേതി സർവേ ഭുവി ബദ്ധവൈരാഃ മൃദേശൈരന്നതു തദ്വ്രജന്തി യന്യസ്തദണ്ഡോ ഗദവൈരോഭിയാതി. ഓം തത്സദിതി. ഹരി ഓം. ഓക്കെ, നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അതാണല്ലേ, ജഡഭരതന് ദേവഗണ രാജാവിനോട് ഉപദേശിച്ചു കൊടുക്കുന്നത് അല്ലെ, ആരാണ് രാജാവ് അല്ലെ, രാജാവാണെന്ന് പറയും. എന്താണ് അതൊക്കെ ഒരു പദവി മാത്രമാണ് അല്ലെ. ആത്മാവാണ് ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ്, ഇതൊക്കെ ഭഗവാന്റെ സേവകരാണ്, ഇതൊക്കെയാണ് പറഞ്ഞത്. തുല്യശക്തരായ ശത്രുക്കളെ കീഴടക്കി ധാരാളം രാഷ്ട്രീയ സാമൂഹിക നായകന്മാർ മുമ്പുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. പക്ഷേ ഭൂമി അവരുടേതാണെന്ന അജ്ഞത മൂലം അവർ പരസ്പരം യുദ്ധം ചെയ്യുകയും യുദ്ധക്കളത്തിൽ ജീവൻ പൊലിഞ്ഞു വീഴുകയും ചെയ്തു. പരിത്യാഗക്രമത്തിലുള്ളവർ സ്വീകരിച്ചിട്ടുള്ള ആധ്യാത്മിക പാത സ്വീകരിക്കുവാൻ അവർക്ക് കഴിവില്ല. അവർ വലിയ നായകന്മാരും രാഷ്ട്രീയ നേതാക്കളുമാണെങ്കിലും അവർക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ പാത കൈവരിക്കാനാവില്ല. വലിയ രാഷ്ട്രീയ നേതാക്കൾക്ക് അവരോളം തന്നെ ശക്തരായ അവരുടെ രാഷ്ട്രീയ ശത്രുക്കളെ കീഴടക്കാൻ കഴിഞ്ഞേക്കുമെങ്കിലും നിർഭാഗ്യവശാൽ സദാ അവരെ അകമ്പടി സേവിക്കുന്ന അവരുടെ ഇന്ദ്രിയങ്ങളാകുന്ന ശത്രുക്കളെ കീഴടക്കാൻ കഴിയില്ല. തൊട്ടടുത്തുള്ള ഈ എതിരാളികളെ ജയിക്കാൻ സാധിക്കാതെ മറ്റെതിരാളികളെ തോൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന അവർ അസ്തിത്വത്തിന് വേണ്ടിയുള്ള ആത്യന്തിക സമരത്തിൽ മൃത്യുവിനെ പ്രാപിക്കും.
അവർ ഒരിക്കലും ആത്മസാക്ഷാത്കാരത്തിന്റെ പാത സ്വീകരിക്കുകയോ സന്യാസികളായി തീരുകയോ ചെയ്യില്ല. ചില സന്ദർഭങ്ങളിൽ ഇത്തരം വലിയ നേതാക്കൾ സന്യാസിമാരുടെ കപടവേഷം കെട്ടുകയും സ്വയം മഹാത്മാക്കൾ എന്ന് വിളിക്കുകയും ചെയ്യുമെങ്കിലും തങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളെ കീഴടക്കുവാൻ മാത്രമാണ് അവരുടെ പ്രവർത്തനം. ഇതെന്റെ രാജ്യം, ഇതെന്റെ കുടുംബം എന്ന വ്യാമോഹത്താൽ ജീവിതം നശിപ്പിക്കുന്നതിനാൽ അവർക്ക് ആധ്യാത്മിക ഉന്നമനമോ മായയുടെ കുരുക്കുകളിൽ നിന്ന് മോചനമോ നേടാൻ കഴിയില്ല. ശ്രീ പ്രഭുപാദ് കീ ജയ്. 16ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസജ്ജതി ക്വാവിലതാഭുജാശ്രയാ തദാശ്രയാ വ്യക്തപതദ്വിജസ്പൃഹ ക്വചിത് കദാചിന്തരി ചക്രതസ്ത്രസൻ സഖ്യം വിദത്തേ ഭഗഗംഗ രുദ്രൈഃ. പ്രസഞ്ജതി ക്വാവിലതാഭുജാശ്രയാ തദാശ്രയാ വ്യക്തപതദ്വിജസ്പൃഹ ക്വചിത് കദാചിന്തരി ചക്രതസ്ത്രസൻ സംഖ്യം വിദത്തേ ഭഗഗംഗ രുദ്രൈഃ. ചില സമയങ്ങളിൽ ഭൗതിക വനത്തിലെ ജീവസത്ത വള്ളിച്ചെടികളുടെ ആശ്രയം തേടുകയും അവയിലെ പക്ഷികളുടെ കളകൂജനങ്ങൾ ശ്രമിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. വനത്തിലെ സിംഹത്തിന്റെ ഘോരഗർജനം ഭയന്ന് അവൻ കുറ്റികളോടും ക്രൗഞ്ചങ്ങളോടും കഴുകന്മാരോടും സൗഹൃദമുണ്ടാക്കുന്നു. ഭാവാർത്ഥി ഭക്തി വേദാന്ത സാംസ്കൃത പ്രഭുപാദിക്ക്. ഭൗതിക ലോകമാകുന്ന വനത്തിൽ ധാരാളം മൃഗങ്ങളും പക്ഷികളും വൃക്ഷലതാദികളുമുണ്ട്. ചില സമയത്ത് ജീവസത്ത ലതകളുടെ ആശ്രയം സ്വീകരിക്കുന്നു. മറ്റു വാക്കുകളിൽ അവൻ അവന്റെ ഭാര്യയുടെ ലതകൾ പോലെ മൃദുലമായ കരതലങ്ങളാൽ ആലിംഗനം ആഗ്രഹിക്കുന്നു. ആ വള്ളി ചെടികൾക്കുള്ളിൽ പൂജനം ചെയ്യുന്ന ധാരാളം പക്ഷികളുടെ അവൻ അവന്റെ പത്നിയുടെ മധുരസ്വരം ശ്രവിച്ച് സ്വയം സംതൃപ്തനാകാൻ കാക്ഷിക്കുന്നു എന്ന്. വാർദ്ധക്യത്തിൽ എങ്ങനെ തന്നെ ആയാലും ഒരു സിംഹത്തിന്റെ ഭീകരഗർജനത്തോട് ഇവിടെ ഉപമിച്ചിട്ടുള്ള ആസന്നമായ മരണത്തെ ഭയപ്പെടുന്നു. ആ സിംഹത്തിന്റെ ആക്രമണങ്ങളിൽ നിന്ന് സ്വയം രക്ഷിക്കുന്നതിന് അവൻ വ്യാജസ്വാമിമാരുടെയും യോഗികളുടെയും അവതാരങ്ങളുടെയും നാട്യക്കാരുടെയും വഞ്ചകരുടെയും ആശ്രയം തേടുന്നു. ഈ രീതിയിൽ വ്യാമോഹ ശക്തിയാൽ തെറ്റായി നയിക്കപ്പെടുന്ന അവൻ അവന്റെ ജീവിതം നശിപ്പിക്കുന്നു. ഹരിം വിനാമൃതിന്ന തരന്തി. പരമദിയോത്ത പുരുഷനായ ഭഗവാനിൽ ആശ്രയിക്കാത്ത ആർക്കും ആസന്നമായ മൃത്യുവിന്റെ വിപത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. ഹരി എന്ന വാക്ക് ആ സിംഹത്തെയും പരമോന്നതനായ ഭഗവാനെയും ധരിപ്പിക്കുന്നു. ഹരിയുടെ മൃത്യുവിന്റെ സിംഹത്തിന്റെ കരങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ ഒരുവൻ പരമോന്നതനായ ഹരിയുടെ പരമദിയോത്ത പുരുഷനായ ഭഗവാന്റെ ആശ്രയം നേടണം. അല്പജ്ഞാനികളായ ആളുകൾ മരണത്തിന്റെ കുരുക്കുകളിൽ നിന്ന് രക്ഷിക്കപ്പെടാൻ അഭക്തരായ ചതിയന്മാരുടെയും നാട്യക്കാരുടെയും ആശ്രയം തേടുന്നു. ഭൗതിക ലോകമാകുന്ന വനത്തിൽ വളരെ സന്തുഷ്ടരായിരിക്കുന്നതിന് ഈ ജീവസത്ത ഏറ്റവും ആദ്യം അവന്റെ പത്നിയുടെ ലതാതുല്യമായ കരങ്ങളുടെയും അവളുടെ മധുരസ്വരത്തിന്റെയും അഭയം തേടുന്നു. പിന്നീട് അവൻ ചിലപ്പോൾ കുറ്റികളെയും ക്രൗഞ്ചങ്ങളെയും കഴുകന്മാരെയും പോലുള്ള ഗുരുക്കന്മാരെന്നും സാധുക്കളെന്നും പറയപ്പെടുന്നവരുടെ ആശ്രയം തേടുന്നു. അപ്രകാരം പരമോന്നതനായ ഭഗവാന്റെ ആശ്രയം തേടാത്ത അവൻ രണ്ടു വിധത്തിലും കബളിപ്പിക്കപ്പെടുന്നു. ശ്രീ പ്രഭുപാദ് കീ ജയ്. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കൈർവഞ്ചിതോഹം സകുലം സമാവിശ നരോചയൻ ശീലമുപൈതി വാനരാൻ തച്ഛാദിരാസേന സുനിർവൃതേന്ദ്രിയഃ പരസ്പരോദീക്ഷണ വിസ്മൃതാവധി. കൈർവഞ്ചിതോഹം സകുലം സമാവിശ നരോചയൻ ശീലമുപൈതി വാനരാൻ തച്ഛാദിരാസേന സുനിർവൃതേന്ദ്രിയഃ പരസ്പരോദീക്ഷണ വിസ്മൃതാവധി. അവരാൽ വഞ്ചിക്കപ്പെട്ട ഭൗതിക ലോകമാകുന്ന വനത്തിലെ ജീവസത്ത പ്രഹസനക്കാരായ അത്തരം യോഗികളോടും സ്വാമിമാരോടും അവതാരങ്ങളോടുമുള്ള സഹവാസം ഉപേക്ഷിക്കുവാനും യഥാർത്ഥ ഭക്തന്മാരോട് സമ്പർക്കം പുലർത്താനും ശ്രമിക്കുമെങ്കിലും ദൗർഭാഗ്യം മൂലം അവന് ആധ്യാത്മിക ഗുരുവിന്റെയോ ഉന്നത ഭക്തന്റെമാരുടെയോ നിർദ്ദേശങ്ങൾ പിന്തുടരാൻ കഴിയാതെ വരുന്നു. അതിനാൽ അവൻ അവരുടെ
സഖ്യം ത്യജിക്കുകയും ഇന്ദ്രിയ പ്രീണനത്തിലും സ്ത്രീകളിലും മാത്രം തൽപരരായ കുരങ്ങന്മാരുടെ ചങ്ങാതത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. ഇന്ദ്രിയ പ്രീണനക്കാരുടെ സഹവാസത്താൽ ലൈംഗിക ജീവിതവും ലഹരിയും ആസ്വദിക്കുവാൻ കഴിയുന്ന അവൻ സംതൃപ്തനാകും. ആ രീതിയിൽ ലൈംഗിക ജീവിതത്തിലും ലഹരിയിലും മുഴുകിയും അവന്റെ ജീവിതം വെറുതെ നശിപ്പിക്കുന്നു. ഇന്ദ്രിയാസ്വാദന തൽപരരായ മറ്റുള്ളവരുടെ മുഖങ്ങളിലേക്ക് നോക്കുമ്പോൾ സർവവും വിസ്മരിച്ചു പോകുന്ന അവൻ അവരുടെ പാതയിലൂടെ മൃത്യുവിനെ സമീപിക്കും. ഭാവാർത്ഥ ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദ. ചില സമയങ്ങളിൽ വിഡ്ഢിയായ ഒരു വ്യക്തി ദുഷിച്ച സഹവാസം വെറുക്കുകയും ഭക്തന്മാരോടും ബ്രാഹ്മണരോടും സഹവാസം നേടുകയും ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്നും ദീക്ഷ സ്വീകരിക്കുകയും ചെയ്യും. അവൻ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് ക്രമീകൃത തത്വങ്ങൾ പിന്തുടരാൻ പരിശ്രമിക്കുമെങ്കിലും നിർഭാഗ്യത്താൽ അവൻ അതിന് കഴിയാതെ വരും. അതുമൂലം അവൻ ഭക്തരുടെ സഹവാസം ഉപേക്ഷിക്കുകയും ലൈംഗിക ആസ്വാദനത്തിലും ലഹരിയിലും മാത്രം താല്പര്യമുള്ള വാനരവംശജരായ ആളുകളുടെ ചങ്ങാതത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും. ആധ്യാത്മികർ എന്ന് പറയപ്പെടുന്നവരെ വാനരന്മാരോട് ഉപമിക്കുന്നു. കുരങ്ങന്മാർ വാനത്തിൽ കായ്കനികൾ ഭക്ഷിച്ച് നഗ്നരായി ജീവിക്കുന്നവരാകിയാൽ അവരെ ബാഹ്യമായി ചിലപ്പോൾ സാധുക്കളോട് സാദൃശ്യപ്പെടുത്താറ്. പക്ഷെ ലൈംഗികാസ്വാദനത്തിന് വേണ്ടി കഴിയുന്നത്ര പെൺകുരങ്ങന്മാരെ പാട്ടിലാക്കുക എന്നതാണ് അവരുടെ ഏക ആഗ്രഹം. ചില സമയങ്ങളിൽ ആത്മീയവാദികൾ എന്ന് പറയപ്പെടുന്നവർ ആത്മീയ ജീവിതം തേടി കൃഷ്ണാബോധ ഭക്തരോട് സംസർഗത്തിന് വരാറുണ്ട്. പക്ഷെ അവർക്ക് ക്രമീകൃത തത്വങ്ങൾ പാലിക്കാനോ ആത്മീയ ജീവിതത്തിന്റെ പാത പിന്തുടരാനോ കഴിയും. പരിണിത ഫലമായി അവർ ഭക്തരോടുള്ള സമ്പർക്കം ഉപേക്ഷിക്കുകയും വാനര സമാനരായ ഇന്ദ്രിയ പ്രേമികളുടെ സഹവാസത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും. അവർ വീണ്ടും ലൈംഗിക ലഹരി ജീവിതത്തിൽ മുഴുകി മുഖാമുഖം നോക്കി സംതൃപ്തി അറിയുന്നു. ഈ രീതിയിൽ അവർ മരണം വരെ അവരുടെ ജീവിതം കഴിച്ചു കൂട്ടുന്നു. 18ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ദ്രുമേശ്വരം സ്യൻ സുതതാര വത്സലോ വ്യവായതീബന്ധനെ ക്വചിത് പ്രമാദാത് ഗിരികന്ധരേ പതൻ ഗജബീദാസ്ഥിതഃ. ദ്രുമേശ്വരം സ്യൻ സുതതാര വത്സലോ വിവായതീനോ യശസ്വബന്ധനെ ക്വചിത് പ്രമാദാത് ഗിരികന്ധരേ പതൻ വല്ലീം ഗൃഹീത്വാ ഗജബീദാസ്ഥിതഃ. ജീവസത്ത ഒരു വൃക്ഷത്തിന്റെ ശിഖരത്തിൽ നിന്നും മറ്റൊരു ശിഖരത്തിലേക്ക് അവിടെ നിന്ന് വേറൊന്നിലേക്കും മാറി മാറി ചാടുന്ന വാനരായനായി മാറുമ്പോൾ ലൈംഗികാസ്വാദനം ആവശ്യിച്ച് മറ്റൊരു നേട്ടവുമില്ലാത്ത ഗൃഹസ്ഥ വൃക്ഷത്തിൽ തന്നെ തുടരുന്നു. അവിടെ അവന്റെ പത്നി അവനെ ഒരാൺ കഴുതിയെ പോലെ തൊഴിക്കുന്നു. വിടുതൽ നേടാൻ കഴിവില്ലാത്ത അവൻ ആ നിസ്സഹായാവസ്ഥയിൽ കാലം കഴിക്കുന്നു. ചിലപ്പോൾ അവൻ ഒരു പർവ്വത ഗുഹയിൽ പതിക്കും പോലെ ഏതെങ്കിലും ഒരു മാറാരോഗത്തിന്റെ ഇരയായിത്തീരുന്നു. ആ ഗുഹയുടെ തൊട്ടു പിന്നിൽ നിൽക്കുന്ന ഒരാനയെ എന്ന പോലെ അവൻ മൃത്യുവിനെ ഭയപ്പെടുന്നു. സഹായത്തിന് ആരുമില്ലാതെ ഒറ്റപ്പെടുന്ന അവൻ ആ വള്ളിച്ചെടിയുടെ വള്ളികളിൽ പിടിച്ചു തൂങ്ങി കിടക്കുന്നു. ഒരു ഗൃഹസ്ഥന്റെ സ്നിഗ്ധമായ ജീവിതാവസ്ഥ ഇവിടെ വിവരിക്കപ്പെടുന്നു. ഗൃഹസ്ഥന്റെ ജീവിതം തികച്ചും ദുഃഖപൂർണമാണ്. അവന്റെ ഏക ആകർഷണം ഇണചേരുന്നതിനിടയിൽ ആൺകഴുതിയ തൊഴിക്കുന്ന പെൺകഴുതിയെ പോലെ മൈഥുനത്തിനിടയിൽ അവൻ തൊഴിക്കുന്ന ഭാര്യയോടത്തുള്ള ലൈംഗിക ബന്ധമാണ്. തുടർച്ചയായ ലൈംഗിക ബന്ധം മൂലം അവൻ പല മാറാരോഗങ്ങൾക്കും ഇരയായിത്തീരുന്നു. ആ സമയത്ത് ഒരു ഗജത്തെ പോലുള്ള മൃത്യുവിനെ ഭയക്കുന്ന അവൻ വാനരനെ പോലെ വൃക്ഷത്തിന്റെ ചില്ലകളിലും ശിഖരങ്ങളിലും മാറി മാറി തൂങ്ങിക്കിടക്കുന്നു. 19ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ അത കദഞ്ജിസ് വിമുക്ത ആപദഃ പുനശ്ച സാർത്ഥം പ്രവിശത്യരിന്ദമാ അധ്വന്യമുഷ്മിന്നജയാ നിവേശിതോ പ്രമഞ്ജനോത്യാഭിനവേദ കശ്ചന. അത കദശ്ചിൽസ വിമുക്ത ആപദഃ പുനശ്ച സാർത്ഥം പ്രവിശത്യരിന്ദമാ അധ്വന്യമുഷ്മിന്നജയാ നിവേശിതോ പ്രമഞ്ജനോത്യോഭിനവേദ കശ്ചന. ഹലോ രോഗണ മഹാരാജാവേ, ശത്രുഘാതക, ബദ്ധാത്മാവ് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അവന്റെ ആപൽക്കരമായ
അവസ്ഥയിൽ നിന്നും പുറത്തു കടക്കുവാൻ അവൻ വീണ്ടും ലൈംഗിക ജീവിതം ആസ്വദിക്കുന്നതിന് ഗൃഹത്തിലേക്ക് മടങ്ങും. കാരണം ആസക്തിയുടെ രീതി അതാണ്. അപ്രകാരം ഭഗവാന്റെ ഭൗതിക ശക്തിയുടെ വശീകരണത്തിന് കീഴിൽ അവൻ ഭൗതിക ആസ്വദന്റെ വനത്തിൽ അടഞ്ഞു തിരിയൽ തുടരും. അവന്റെ യഥാർത്ഥ താല്പര്യം മരണസമയത്ത് പോലും കണ്ടെത്തുകയില്ല. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഇതാണ് ഭൗതിക ജീവിതത്തിന്റെ രീതി. ലൈംഗിക ആകർഷണത്താൽ വശീകരിക്കപ്പെടുന്ന ഒരുവൻ പല വിധത്തിൽ കുടുക്കപ്പെടുമെന്നതിനാൽ അവന് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കാൻ കഴിയില്ല. അതിനാൽ ശ്രീമദ് ഭാഗവതം 7:5-31 പറയുന്നു, നദേവിദുസ്സാർത്ഥ ഗതിം ഹി വിഷ്ണു. ജനങ്ങൾ പൊതുവെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം മനസ്സിലാക്കുന്നില്ല. വേദങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഓം തത് വിഷ്ണു പരമം പദം സദാ പശ്യന്തി സൂര്യ. ആധ്യാത്മികമായി ഔന്നത്യം നേടിയവർ വിഷ്ണുവിന്റെ പങ്കജപാദങ്ങളിലേക്ക് മാത്രം നോക്കുന്നു. ബദ്ധാത്മാവ് എങ്ങനെ തന്നെയായാലും വിഷ്ണുവുമായുള്ള ബന്ധം പുനരുജ്ജീവിപ്പിക്കുവാൻ താല്പര്യപ്പെടാത്തതിനാൽ നേതാക്കൾ എന്ന് പറയപ്പെടുന്നവർ തെറ്റായി നയിക്കപ്പെടുക മൂലം ഭൗതിക പ്രവർത്തനങ്ങളാൽ വശീകരിക്കപ്പെട്ട് നിത്യബന്ധനത്തിൽ തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണാത്വമഭിഹന്യോസ്യാ സന്യസ്തദണ്ഡാ കൃതഭൂതമൈത്രഃ ആസഞ്ജിതാത്മാരിസേവയാശിതം ജ്ഞാനാസിമാദായ തരാതിപാരം. രഘുഗണാം ത്വമഭിഹന്യോസ്യാ സന്യസ്തദണ്ഡാ കൃതഭൂതമൈത്രഃ ആസഞ്ജിതാത്മാ ഹരിസേവയാശിതം ജ്ഞാനാസിമാദായ തരാതിപാരം. എന്റെ പ്രിയപ്പെട്ട രഘുഗണ രാജാവേ, ഭൗതിക സന്തോഷത്തിന്റെ ആകർഷണപാതയിൽ സ്ഥിതി ചെയ്യുന്ന താങ്കളും ബാഹ്യശക്തിയുടെ ഇരയാണ്. അതുകൊണ്ട് താങ്കൾ ജീവസത്തകളെയും തുല്യ സുഹൃത്തുക്കളായി കാണണം. നിന്റെ രാജകീയ പദവികളും ചെങ്കോലും ഉപേക്ഷിച്ചു കളയാൻ ഞാൻ ഇപ്പോൾ നിന്നെ ഉപദേശിക്കുന്നു. ഇന്ദ്രിയ വസ്തുക്കളോടുള്ള ആകർഷണം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്താൽ മൂർച്ച വർദ്ധിപ്പിച്ച് ജ്ഞാനത്തിന്റെ വാളെടുക്കുക. അപ്പോൾ നിനക്ക് മായാശക്തിയുടെ കടും കെട്ടുകൾ ഛേദിക്കുവാനും അജ്ഞാന സമുദ്രം തരണം ചെയ്ത് മറുകര പറ്റാനും കഴിയും. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ ഭൗതിക ലോകത്തെ ഒരുവൻ സ്വയം ഛേദിച്ച് സ്വതന്ത്രനാക്കേണ്ട ഒരു മായാവൃക്ഷത്തോട് മോഹിച്ചിരിക്കും. ന രൂപമസ്യേഹ തതോപലഭ്യതേനാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്താ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗദാനാ നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത പ്രവൃത്തിം പ്രസുത പുരാണി. 15 അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നു അല്ലെ, ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ ദൃഷ്ടിഗോചരമല്ല. അതിന്റെ അവസാനമോ ആരംഭമോ അടിസ്ഥാനമോ കണ്ടെത്താൻ ആർക്കും ആവില്ല. ഒരുവൻ നിശ്ചയദാർഢ്യത്തോടെ ഈ വൃക്ഷത്തെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അങ്ങനെ ചെയ്ത് എവിടെ ചെന്നാൽ തിരിച്ചു വരേണ്ടതില്ലല്ലോ. ആ ദിവ്യസ്ഥലം പോകി സ്മരണാതീത കാലം മുതലേ ആരിൽ നിന്നാണോ എല്ലാം ഉത്ഭവിക്കുന്നത്, ആരിലാണോ എല്ലാം നിലനിൽക്കുന്നതും ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ആത്മസമർപ്പിതനാകണമെന്ന് 15-ാം അധ്യായം ഭഗവത്ഗീത 15-ാം അധ്യായത്തിലെ 3-4 ശ്ലോകങ്ങളില് പറയും അല്ലെ. ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അല്ലെ ഈ അജ്ഞാനത്തെ ഛേദിച്ചു കളയണം. ഇതിന്റെ അടുത്തതായിട്ട് ഇനി രഘുഗണരാജാവ് സംസാരിക്കുന്നതാണ് 21-ാമത്തെ ശ്ലോകങ്ങൾ. അത് പിന്നീടുള്ള ക്ലാസ്സിൽ നോക്കാം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി യത്കൃപാതമഹം വന്ദേ ശ്രീ ഗുരു ദീനധാരണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധിനാമിനെ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാര വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരി ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാതേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമോ. ചില പ്രഭുപാദ് ജി ഗുരുമരാജ് ജി നിതായ ഗൗരപ്രമാനന്ദേ ഹരേ രൂപം ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയിട്ടുള്ളത് അല്ലെ, പലതരത്തിലും ആള് ഭൗതികമായിട്ട് സന്തോഷിക്കുവാനായിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതിനായിട്ട് പണമില്ലാതെ കടം വാങ്ങിക്കുന്നു അല്ലെ. അതുപോലെ തന്നെ പലതരത്തിലുള്ള ബിസിനസ്സിലും മറ്റും ഒക്കെ കള്ളത്തരം കാണിക്കുന്നു, മറ്റുള്ളവരെ ചതിക്കുന്നു, അതുപോലെ ശത്രുത ഉണ്ടാവുന്നു. പതിനാലാമത്തെ ശ്ലോകത്തിൽ അവസാനമായിട്ട് പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട രാജാവ്, ഭൗതിക ജീവിതത്തിന്റെ വാനപാതയിൽ ഒരു വ്യക്തിക്ക് ആദ്യം അവന്റെ മാതാപിതാക്കളെ നഷ്ടമാകുന്നു. അവരുടെ മരണാനന്തരം അവൻ നവജാത സന്താനങ്ങളെ ആസക്തനാവും. ആ രീതിയിൽ അവൻ ഭൗതിക പുരോഗതിയുടെ പാതയിൽ അലയുകയും ആത്യന്തികമായി വിഷമത്തിലാവുകയും ചെയ്യും. എന്നിരുന്നാലും അതിൽ നിന്നും പുറത്തു കിടക്കുന്നത് എങ്ങനെയാണെന്ന് മൃത്യുവിന്റെ നിമിഷം വരെ ആർക്കും അറിയില്ല. എന്താണ്, ഒരാള് തന്റെ കുടുംബങ്ങൾക്കായിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിതം മാറ്റി ഭഗവാന്റെ സേവനങ്ങളൊന്നും ചെയ്യാതിരിക്കുകയും ഭഗവാനെ ഓർക്കുകയും ഒന്നും ചെയ്യാതെ വെറും കുടുംബത്തിന് മാത്രമായിട്ട് ജീവിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് എന്താണ്, അവർക്ക് കുറെ കാലം അവർ മാതാപിതാക്കളൊക്കെ അവരൊക്കെ സംരക്ഷിക്കേണ്ടത് തന്നെയാണ്. അവർ നമുക്ക് ജന്മം തന്നിട്ടുള്ളതാണ് അല്ലെ, അവരെ സംരക്ഷിക്കുക. അതിന്റെ കൂടെ നമുക്ക് ഭഗവാനെയും ഓർക്കണം. അവർക്കും അവർ കൃഷ്ണാഭവത്തിലുള്ളവരല്ലെങ്കിൽ അവരെ കൊണ്ടും ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ സത്കഥകൾ അവർക്കും പറഞ്ഞു കൊടുക്കുകയും ഒക്കെ വേണം. അതാണ് ഒരാളുടെ ചുമതല. ഓ അങ്ങനെ അവർക്ക് മാതാപിതാക്കൾ നഷ്ടമാകുമ്പോൾ പിന്നീട് എന്താണ്, അവരെ കുട്ടികളെ ലാളിക്കുകയും അവരിൽ ആസക്തരാവുകയും ഒക്കെ ചെയ്യുന്നു. ഇങ്ങനെ ഭൗതികമായിട്ട് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുക, എന്നാൽ ആധ്യാത്മികമായിട്ട് ഒന്നും തന്നെ നേടുന്നില്ല എന്നുള്ളത്. ഓ എങ്ങനെയാണ് മൃത്യുവിൽ നിന്നും പുറത്തു കടക്കുക, ഈ ബദ്ധജീവിതത്തിൽ നിന്നും പുറത്തു കടക്കുക എന്ന് അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഭാരത് പറഞ്ഞു, ഈ ഭൗതിക ലോകത്തിൽ കുടുംബജീവിതം ലൈംഗികതയുടെ സ്ഥാപനമാണ്. മൈഥുനാദിഗൃഹം ഏത് സുഖം ഹിതുച്ഛം. ഭാഗവതം പറയുന്നത് ലൈംഗിക പദത്തിലുള്ള മാതാപിതാക്കൾ സന്താനങ്ങൾക്ക് നൽകുന്നു. സന്താനങ്ങളും വിവാഹിതരായി ലൈംഗിക ജീവിതത്തിന്റെ അതേ പാദം പിന്തുടർന്നു. മാതാപിതാക്കളുടെ മരണാനന്തരം വിവാഹിതരാകുന്ന സന്താനങ്ങൾ അവരുടെ സ്വന്തം സന്താനങ്ങൾക്ക് ജന്മം നൽകുന്ന വിധത്തിൽ ഭൗതിക ജീവിതത്തിന്റെ യാതനകളിൽ നിന്നും മോചനം സാധ്യമാകാതെ തലമുറകൾ തോറും ഈ രീതിയിലുള്ള ജീവിതം തുടരപ്പെടുന്നു. പൂന്താനം തിരുമേനിയൊക്കെ പറയുന്നു അല്ലെ, ഉണ്ണിയുണ്ടായി വീഴ്പിച്ച് അതിലൊരു ഉണ്ണിയുണ്ടായി. അങ്ങനെ ഒരു മക്കളെ കല്യാണം കഴിഞ്ഞ് അവർക്ക് മക്കളുണ്ടായി അല്ലെ, അവരുടെ മക്കളുണ്ടായി. അങ്ങനെ ആഗ്രഹങ്ങൾ വെച്ച് ചത്തുപോകുന്നു പാവം ശിവ എന്ന്. അവര് അവസാനം ഒക്കെ ഓർത്ത് മരിച്ചു പോകുന്നു. ഭഗവാനെ ഓർക്കുകയോ ഭഗവാന്റെ നാമം മക്കളെ തന്നെ ഓർത്ത് മക്കളെ അങ്ങനെ ഓർത്ത് വീണ്ടും ആ കുടുംബത്തിൽ തന്നെ ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ പറഞ്ഞു, അങ്ങനെ ഓരോരോ തലമുറകള് ഉണ്ടാവുന്നവര് അവരെ എന്താ പറയാ പലതരത്തിലും സംരക്ഷിക്കുന്നു അല്ലെ. എന്നാൽ നമുക്ക് ആർക്കും തന്നെ പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം നൽകാൻ കഴിയില്ല. ഒരാൾക്ക് ഭഗവാൻ മാത്രമേ സംരക്ഷണം നൽകുള്ളൂ. ഭഗവാനിൽ നിന്ന് മാത്രമേ പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം അല്ലെ. നമ്മള് ശരിയായ രീതിയിൽ നോക്കി വളർത്തിയ നമ്മുടെ അച്ഛനമ്മയായാലും അല്ലെങ്കിൽ നമ്മുടെ മക്കളായാലും നമ്മുടെ വേണ്ടപ്പെട്ടവരായാലും ഒക്കെ അവരൊക്കെ നമുക്ക് മൃത്യുവിന്റെ കൈകളിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടുത്തുവാൻ കഴിയില്ല അല്ലെ. അതാണ് യഥാർത്ഥ സംരക്ഷണം. നമ്മള് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ സംരക്ഷണം നൽകുന്നത് യഥാർത്ഥത്തില് മരണത്തിൽ നിന്നും അവരെ നമുക്ക് സംരക്ഷിക്കുവാൻ കഴിയും. മരണത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എല്ലാവരും മരിക്കില്ലേ എന്ന് അല്ലെ, മരിക്കും. എന്നാൽ അവരെ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ അതിന്റെ വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ വീണ്ടും ജനിക്കാൻ അവസരം നൽകാതെ തിരിച്ചവരെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കണം അല്ലെ. നേരത്തെ ഋഷഭദേവന്റെ ഉപദേശങ്ങളൊക്കെ പറയുന്നുണ്ടായില്ലേ, ഗുരുപൂർണ്ണ സസ്യാ സുചനേന സസ്യാ പിതാന സസ്യാ ജനനേന സസ്യാ ദൈവന്ന തസ്യാ നപതീശ നമോചിയതി സമുപേതം നമോചിയതി. ജന്മമുക്തിച്ചരാവതി ശക്തിന്നും രക്ഷിക്കണം. വീണ്ടും അവരെ ഈ ഭൗതിക ലോകത്തില് കൊണ്ടുവരാനായിട്ട് ഇടയാവരുത്. അവർ വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ പിറക്കാനായിട്ട് ഇടവരുത് എന്ന കാര്യം അല്ലെ. അപ്പൊ അവർക്ക് നമ്മൾ എല്ലാ സംരക്ഷണം നൽകുന്നുണ്ട്, എന്നാലേ അവർക്ക് യഥാർത്ഥ സംരക്ഷണം ഭഗവാനാണ് നൽകുന്നത്. പ്രഹ്ലാദ് മഹാരാജാവ് പറയും, യഥാർത്ഥത്തിൽ ഒരു കുട്ടിയുടെ
സംരക്ഷകൻ മാതാവോ പിതാവോ വൈദ്യനോ അല്ല, ഭഗവാനാണ് യഥാർത്ഥ സംരക്ഷകൻ. പ്രഹ്ലാദ് മഹാരാജിനെ എന്റെ പിതാവല്ല സംരക്ഷിച്ചത്, ഭഗവാനാണ് സംരക്ഷിച്ചത്. അപ്പോ എല്ലാവരുടെയും സംരക്ഷകൻ ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മരണത്തിൽ നിന്നും ആർക്കും ഒരാളെയും രക്ഷിക്കാൻ കഴിയില്ല. എത്ര പണമുള്ളായാലും എത്ര അധികാരമുള്ളവരായാലും എങ്ങനെയായാലും യമരാജൻ വന്ന് കൊണ്ടുപോകുമ്പോൾ ഇത് എന്റെ മകനാണ്, കൊണ്ടുപോകരുത്, എന്റെ സംരക്ഷണത്തിന് കീഴിലാണെന്ന് പറഞ്ഞാൽ യമരാജൻ അത് കേട്ട് നിൽക്കാൻ അവിടെ കഴിയില്ല. ഒരു നിമിഷം പോലും യമരാജൻ കാത്തു. യമസ്യ കരുണാനാസ്തി കർത്തവ്യം ഹരികിത്ര. യമരാജന് യാതൊരു കാരുണ്യമില്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കുക. അല്ലെ, യമരാജൻ പറയുന്നു, യമകിങ്കരന്മാർക്ക് നിർദ്ദേശം കൊണ്ട്, ആരാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നത് അവരുടെ 7 അയലത്ത് പോലും നിങ്ങൾ പോകരുത്. എന്നാൽ ആരാണോ ഭഗവാനെ മറന്ന് ജീവിക്കുന്നത് അവരെയൊക്കെ പിടിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോരോ ജീവിതം ഇങ്ങനെ ഓരോ തലമുറ ഇങ്ങനെ ജന്മങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു. അവരെ ഇവിടെ ഭൗതിക ലോകത്തിൽ ആസ്വദിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവരെ ആധ്യാത്മിക കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു എന്ന് പറയും. അതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും മോചനം സാധ്യമാവുന്നില്ല എന്ന്. ഭക്തിയോഗത്തിൽ അവസാനിക്കുന്ന ജ്ഞാനത്തിന്റെയും പരിത്യാഗത്തിന്റെയും ആധ്യാത്മിക പ്രക്രിയകൾ ആരും സ്വീകരിക്കുന്നില്ല. വാസ്തവത്തിൽ മനുഷ്യ ജീവിതം ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടതാണ്. ഇവയിലൂടെ ഒരുവന് ഭക്തിയോഗത്തിന്റെ തലം പ്രാപിക്കാം. നിർഭാഗ്യവശാൽ ഈ യുഗത്തിലെ ആളുകൾ മുക്തരായ ജനങ്ങളുടെ സഹവാസം അഥവാ സാധുസംഘം ഒഴിവാക്കിയും ഒരേ തരത്തിലുള്ള ഗൃഹസ്ഥ ജീവിതം തുടരുകയും ചെയ്യുന്നു. അപ്രകാരം അവർ പണത്തിന്റെയും ലൈംഗികതയുടെയും വിനിമയത്താൽ വിഷമത്തിലാകുന്നു. സാധുക്കളുമായിട്ട് സംഘം ചേരാനോ സത്സംഗങ്ങളിൽ പങ്കെടുക്കുവാനോ അവർക്ക് യാതൊരു താല്പര്യമില്ല. അവരെ ഗൃഹസ്ഥ ജീവിതം ആസ്വദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓരോരാളും പണമില്ലെങ്കിലും കടം വാങ്ങിയിട്ടൊക്കെ മറ്റുള്ളവരെ പോലെ ജീവിക്കുവാനായിട്ട്, അയൽക്കാരെ പോലെ എനിക്കും അവരെ പോലത്തെ കാറ് വേണം, അവരെ പോലെയുള്ള മൊബൈൽ വേണം, അങ്ങനെ അവരെ പോലെ ആവാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ധനമില്ലെങ്കിലും എന്താ ചെയ്യാ? മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിക്കും, അല്ലെ, ബാങ്കിലൊക്കെ പോയി ലോൺ എടുക്കും. ഇങ്ങനെയൊക്കെ ജീവിച്ചുകൊണ്ടേയിരിക്കും, ജീവിതം ആസ്വദിച്ചു കൊണ്ടേയിരിക്കും. അല്ലെ, അവർക്ക് ഇതൊക്കെ ലഭിച്ചിട്ടുള്ളത് അവർ കടമെടുത്തിട്ടായിരിക്കില്ല. അവർ പൂർവ്വജന്മത്തിൽ ധാരാളം നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് തന്നെ, പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള സാമ്പത്തിക സൗകര്യവും അധികാരവും അല്ലെ പണവും ഇതൊക്കെ ലഭിച്ചിട്ടുണ്ടാവും. അല്ലെ, അപ്പൊ അതുപോലെ നമ്മൾ ആവാൻ ശ്രമിക്കുമ്പോൾ എന്താവും? നമ്മൾ കൂടുതൽ കടക്കെണിയിലേക്ക് വരും. അല്ലെ, അങ്ങനെയാണ് പലരും ഇതൊക്കെ അടക്കാൻ കഴിയാതെ ആത്മഹത്യയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഇതൊക്കെ നേരത്തെ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന സ്ഥലത്ത് ജനിക്കും, ഇത്ര കാലം ജീവിക്കും, ഇത്ര സാമ്പത്തിക ശേഷി ഉണ്ടാകും, ഇത്ര വിദ്യാഭ്യാസം ഉണ്ടാവും, ഇത്ര സൗന്ദര്യം ഉണ്ടാകും. അപ്പൊ ഇതൊക്കെ നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് കൂടാതെ മറ്റുള്ളവരുടെ ഉയർന്ന വൈഷ്ണവരൊക്കെ പറയും നമുക്ക് എല്ലാവർക്കും പരീക്ഷ നടക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും അടുത്തിരിക്കുന്നവന്റെ ഉത്തരം നോക്കി എഴുതുകയാണ്. എന്നാൽ എല്ലാവർക്കും വ്യത്യസ്ത ക്വസ്റ്റ്യൻ പേപ്പറാണ് നൽകിയിട്ടുള്ളത്. ചോദ്യങ്ങൾ വ്യത്യസ്തമാണ്. എന്നാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അപ്പുറത്തെ ഇരിക്കുന്നയാളുടെ ആൻസർ ഉത്തരം നോക്കി അടിക്കും, കോപ്പി അടിക്കുന്നു. അല്ലെ, അപ്പൊ അവന് ചോദ്യം വേറെയാണ്, അതിന്റെ ഉത്തരമാണ് അവന്. അല്ലെ, അത് നോക്കിയിട്ട് നമ്മൾ നമ്മുടെ പേപ്പറിൽ എഴുതിയാല് നമ്മളത് മുഴുവനായിട്ട് തെറ്റായിരിക്കും. അല്ലെ, അതുപോലെ ഓരോരാളും മറ്റുള്ളവരെ പോലെ ആകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനായിട്ട് ധാരാളം പണം കടമെടുത്തിട്ടും മറ്റുമൊക്കെ സന്തോഷമുണ്ടാവും എന്ന് കരുതി. അല്ലെ, എന്നാലും പറയുന്നു, ജഡഭരതൻ പറയുന്നു, ഈ ഭൗതിക ലോകത്തിലെ സന്തോഷമേ അതുപോലെ പ്രഹ്ലാദ് മഹാരാജും പറയുന്നു, ഈ ലോകത്തിലെ സന്തോഷം എന്ന് പറയുന്നത് വെറും തുച്ഛമായിട്ടുള്ളതാണ്, അത് യാതൊരു മൂല്യവുമില്ലാത്തതാണ്. 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, തുല്യശക്തരായ ശത്രുക്കളെ കീഴടക്കി ധാരാളം രാഷ്ട്രീയ സാമൂഹിക നായകന്മാർ മുമ്പുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. പക്ഷെ ഭൂമി അവരുടേതാണെന്ന അജ്ഞത മൂലം അവർ പരസ്പരം യുദ്ധം ചെയ്യുകയും യുദ്ധക്കളത്തിൽ ജീവൻ പൊലിഞ്ഞു വീഴുകയും പരിത്യാഗക്രമത്തിലുള്ളവർ സ്വീകരിച്ചിട്ടുള്ള ആധ്യാത്മിക പാത സ്വീകരിക്കുവാൻ അവർ കഴിവില്ല. അവർ വലിയ നായകരും രാഷ്ട്രീയ നേതാക്കളും ആണെങ്കിലും അവർക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ പാത കൈവരിക്കാനാവില്ല. ധാരാളം ആൾക്കാർ പഴയ കാലങ്ങളിലും യുദ്ധങ്ങളൊക്കെ ചെയ്തിട്ട് രാജ്യവും എല്ലാം സ്വന്തമാക്കിയിരുന്നു. അല്ലെ, ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലെ, എന്നാൽ അവരെ അജ്ഞരാണ്. അവര് വിചാരിക്കുന്നു ഇതൊക്കെ ഞങ്ങളുടേതാണ്. ഓരോ ആൾക്കാർ പറയുന്നത് ഇത് എന്റെ സ്ഥലമാണ്, എന്റെ സ്വത്താണ്, എന്റെ ഭൂമിയാണ്. നമ്മളിവിടെ ജനിക്കുന്നതിന് മുന്നേ ഇവിടെ ഈ സ്ഥലമുണ്ട്. അല്ലെ, നമ്മൾ ജനിക്കുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണോ നമ്മുടെ സ്വത്ത്? അല്ലെ, എനിക്ക് ഇത്ര ഏക്കർ ഉണ്ട്, ഇത്ര ഏക്കർ സ്ഥലം ഉണ്ട് എന്നൊക്കെ പറയും. അല്ലെ,
അപ്പൊ അതൊക്കെ നമ്മൾ ജനിക്കും കൊണ്ടുവരുന്ന അല്ല, അതിന്റെ മുന്നേ ഇവിടെ ഉണ്ട് അല്ലെ. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും അത് ഇവിടെ തന്നെ ഉണ്ട് അല്ലെ. അത് നമ്മുടെക്ക് ഭഗവാൻ ഉപയോഗിക്കാനായിട്ട് നൽകിയിട്ടുള്ളതാണ്, അല്ലാതെ അത് നമുക്ക് സ്വന്തമായിട്ടുള്ളതല്ല. എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമായത് കൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ അനുഭവിക്കുവാനായിട്ട് ഭഗവാൻ നൽകിയിരിക്കും അല്ലെ. ഇത് ആരുടേതും സ്വന്തമല്ല, ആർക്കും ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകാനായിട്ടും സാധിക്കില്ല അല്ലെ. അപ്പൊ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു ഇതൊക്കെ എന്റേതാണ് എന്ന് കരുതിയിട്ട് പരസ്പരം രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നു, രാജാക്കന്മാർ തമ്മിൽ യുദ്ധം ചെയ്യുന്നു. ഇപ്പോഴും ധാരാളം രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ. അത് അടുത്ത രാജ്യത്തിന്റെ സമ്പത്ത് കൈക്കലാക്കാൻ അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾക്കും അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പോ ഇതെന്താണ്, അവർക്ക് ഇതിന്റെയൊക്കെ ഉടമ ആരാണെന്ന് അറിയാത്തത് കൊണ്ടാണ്, അവരുടെ എന്താ പറയാ, അവരുടെ അജ്ഞത കൊണ്ടാണ് അവരിങ്ങനെ പ്രവർത്തിക്കുന്നത്. ഭഗവത്ഗീത പറയുന്നു എന്താണ്, ഭഗവാനാണ് എല്ലാറ്റിനെയും പരമാസ്വാദികൻ, ഭഗവാന്റേതാണ് ഇതൊക്കെ അല്ലെ. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം വ്യാപ്തമാം. ഇതാണ് ലോകത്തിന്റെ ശാന്തി മന്ത്രം എന്ന് പ്രഭുപാദർ പറയും. ഈ ഒരു തത്വം മനസ്സിലാക്കുകയാണ് ലോകത്തിൽ സമ്പൂർണ്ണ സമാധാനവും ശാന്തിയും ഉണ്ടാകും. എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണ്, എല്ലാറ്റിന്റെയും പരമാസ്വാദകൻ ഭഗവാനാണ്. ഈ ഒരു അറിവില്ലാത്തത് കൊണ്ടാണ് അവർ എന്റെ രാജ്യം എന്ന് പറഞ്ഞിട്ട് എപ്പോഴും യുദ്ധങ്ങൾ ചെയ്യുന്നത് അല്ലെ. സാധാരണ ആൾക്കാർ, നിരപരാധികളായിട്ടുള്ള ധാരാളം ആൾക്കാർ മരിച്ചു വീണുകൊണ്ടേയിരിക്കും. നമ്മുടെ ഇവിടെ അമ്പലത്തിലൊക്കെ വന്നിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പൊ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു അല്ലെ, ചില ആൾക്കാരൊക്കെ ആത്മീയപാതയിൽ താല്പര്യമില്ലാത്ത പല ഭൗതിക കാര്യങ്ങൾക്ക് പിന്നാലെയും പായുന്നുണ്ട് അല്ലെ. അപ്പൊ അവൻ കുറച്ചു കാലത്ത് ഇവിടെ വന്നു, 6 മാസമൊക്കെ അങ്ങനെ വന്നു റഷ്യയിൽ നിന്നുള്ള. അവൻ പിന്നീട് അവന് എന്താ അസോസിയേഷൻ ഒന്നും ഇല്ലാതാവുകയും പിന്നീട് അവൻ പണത്തിനൊക്കെ വേണ്ടിയിട്ട് യുദ്ധത്തിനൊക്കെ പോവുകയുണ്ടായിരുന്നു. യുദ്ധം ചെയ്യാൻ പോയി കഴിഞ്ഞാല് ഒരു ദിവസം ഇത്ര പൈസ കിട്ടും. അങ്ങനെ എന്താ പറയാ, യുദ്ധം നടക്കുമ്പോൾ ധാരാളം ആൾക്കാർ മരിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അതിനനുസരിച്ച് വീണ്ടും വീണ്ടും പുതിയ ആൾക്കാർ വേണം അല്ലെ. അപ്പോ എല്ലാവരും അവിടെയൊക്കെ പിടിച്ചിട്ട് കുറച്ച് തീരെ പ്രായം അല്ലാത്തവർ, ചെറിയ കുട്ടികളും അല്ലാത്തവരൊക്കെ പിടിച്ച് സൈന്യത്തിൽ ചേർക്കലാണ്. പണ്ട് കാലങ്ങളിൽ, പണ്ടൊക്കെ ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഒളിവിലൊക്കെ പോവുകയായിരുന്നു. അപ്പോ അതുപോലെ അല്ലെ, അങ്ങനെ യുദ്ധത്തിന് പോയിട്ടുള്ളവരൊക്കെ ഇപ്പോഴും അവർക്കൊക്കെ എന്താ പറയാ, അവരൊക്കെ നല്ല സ്ഥാനങ്ങളൊക്കെ കിട്ടുകയും നല്ല പെൻഷനൊക്കെ കിട്ടുകയും അല്ലെ. എന്നാൽ അതുപോലെയല്ല, അവിടെയൊക്കെ ഓരോ ദിവസവും ധാരാളം ആൾക്കാർ മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവിടെ അങ്ങനെ യുദ്ധത്തിന് പോവുകയും കുറെ കാലം അങ്ങനെ പൈസ കിട്ടിക്കൊണ്ടിരുന്നു. പിന്നീട് ഒരിക്കലും യുദ്ധത്തിന് പോയിട്ട് പിന്നീട് അഡ്രസ് ഒന്നും ഇല്ലാന്ന് പറയും. അവരുടെ ഒരു ഇവിടെ വന്നിട്ടുള്ള വേറെ ഡെപ്യൂട്ടീസ് പറയുകയുണ്ടായി, അങ്ങനെ അവനങ്ങനെ എന്താ പറയാ, അസോസിയേഷൻ ഒന്നും ഇല്ലാതാവുകയും അങ്ങനെ മോശം കൂട്ടുകെട്ടുകളൊക്കെ ആവുക, അങ്ങനെ പണം ഉണ്ടാക്കാനായിട്ട് എന്താണ് യുദ്ധത്തിന് പോകുന്നത്. യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ എന്താണ്, രണ്ടിലൊന്നാണ് അല്ലെ, ഒന്നുകിൽ തിരിച്ചു വരും അല്ലെങ്കിൽ ഇല്ലാതാവും അല്ലെ. അപ്പൊ എന്താ സംഭവിച്ചറിയില്ല, പിന്നീട് അഡ്രസ് ഒന്നും ഇല്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ ഓരോരാളും ആ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മത്തിന്റെ പ്രാധാന്യം അറിയാതെ ഇങ്ങനെ അത് നശിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഓരോരോ ആൾക്കാരും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവർക്കൊന്നും ആത്മസാക്ഷാത്കാരത്തിന്റെ പാത ഒരിക്കലും കൈവരിക്കാനാവില്ല എന്ന് പറയും. അവരെ യുദ്ധം ജയിക്കുകയും അവര് രാജ്യം പിടിച്ചടക്കി എന്നൊക്കെ പറയും അല്ലെ. എന്നാൽ അവർക്കൊരിക്കലും ആധ്യാത്മികമായിട്ട് ഉന്നതി പ്രാപിക്കുവാനായിട്ട് സാധിക്കില്ല. വലിയ രാഷ്ട്രീയ നേതാക്കൾ അവരോളം തന്നെ ശക്തരായ അവരുടെ രാഷ്ട്രീയ ശക്തികളെ കീഴടക്കാൻ കഴിഞ്ഞെങ്കിലും നിർഭാഗ്യവശാൽ സദാ അവരെ അകമ്പടി സേവിക്കുന്ന അവരുടെ ഇന്ദ്രിയങ്ങളാകുന്ന ശത്രുക്കളെ കീഴടക്കാൻ കഴിയില്ല. തൊട്ടടുത്തുള്ള ഈ എതിരാളികളെ ജയിക്കാൻ സാധിക്കാത്ത മറ്റൊരു എതിരാളികളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന അവർ അസ്യത്തിന് വേണ്ടിയുള്ള ആത്യന്തിക സമരത്തിൽ മൃത്യുവിനെ പ്രാപിക്കുന്നു. അവരൊരിക്കലും ആത്മസാക്ഷാത്കാരത്തിന് പാദസേവനിക്കുകയോ സന്യാസികളായി തീരുകയോ ചെയ്യുക. അപ്പോ ധാരാളം ആൾക്കാരെ കാണാം, അവര് വലിയ വലിയ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കും, അവര് ധാരാളം ശത്രുക്കളെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടൊക്കെ ആ സ്ഥാനം നേടും. അവരുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ അവർക്ക് നിയന്ത്രിക്കാനാവില്ല, അവർക്ക് അതിനെ തോൽപ്പിക്കുവാനാവില്ല അല്ലെ. അപ്പോ അവരെന്താണ്, ആ ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ ഇന്ദ്രിയങ്ങൾ അവരെ നയിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് ധാരാളം കുരുക്കുകളിൽ പെട്ടുകൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞു. അവർക്ക് ഒരിക്കലും ആധ്യാത്മിക ഉന്നതി പ്രാപിക്കുവാനായിട്ട് സാധിക്കില്ല എന്ന്.
ചില സന്ദർഭങ്ങളിൽ ഇത്തരം വലിയ നേതാക്കൾ സന്യാസിമാരുടെ കപട വേഷം കിട്ടുകയും സ്വയം മഹാത്മാക്കൾ എന്ന് വിളിക്കപ്പെടുകയും തങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളെ കീഴടക്കുവാൻ മാത്രമാണ് അവരുടെ പ്രവർത്തനം. ഇതെന്റെ രാജ്യം, ഇതെന്റെ കുടുംബം എന്ന വ്യാമോഹത്താൽ ജീവിതം നശിപ്പിക്കുന്നതിനാൽ അവർക്ക് ആധ്യാത്മിക ഉന്നതിയോ ഉന്നമനമോ ആയുടെ കുരുക്കളിൽ നിന്ന് മോചനമോ നേടാൻ കഴിയില്ല എന്ന്. പല ആൾക്കാരുമുണ്ട്, അവരൊക്കെ കപട വേഷം കെട്ടിയിട്ടുണ്ടാവും, സന്യാസികളുടെയൊക്കെ വേഷം കെട്ടും, അവരൊക്കെ മഹാത്മാക്കൾ എന്ന് വിളിച്ചിട്ടൊക്കെ പറയും. എന്നാൽ അവർക്ക് സ്വന്തം കാര്യം നോക്കാൻ, അല്ലെ, ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അവർക്ക് മായയുടെ കുടുക്കിൽപ്പെട്ടിട്ട് വീണ്ടും ജനിച്ചു മരിച്ചു. 16-ാം ശ്ലോകം പറയുന്നു, ചില സമയങ്ങളിൽ ഭൗതിക വനത്തിലെ ജീവസത്ത വള്ളിച്ചെടികളുടെ ആശ്രയം തേടുകയും അവയിലെ പക്ഷികളുടെ കളകൂച്ചനം ശ്രമിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. വനത്തിലെ സിംഹത്തിന്റെ ഘോരഗർജനം ഭയന്ന് അവൻ കുട്ടികളോടും ക്രൗഞ്ചങ്ങളോടും കഴുകന്മാരോടും സൗഹൃദം ഉണ്ടാക്കുന്നു. ഇവിടെ വള്ളിച്ചെടികളായിട്ട് പറയുന്നത് അവന്റെ ഭാര്യയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരുവൻ അവന്റെ ഭാര്യയുടെ കൈകളെ ആലിംഗനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ അവളുടെ കൂടെ കഴിയാനായിട്ട് ആഗ്രഹിക്കുന്നു, ഇങ്ങനെയൊക്കെ ആവുന്നു. എന്നാൽ ഇവിടെ സിംഹമായിട്ട് പറയുന്നു, സിംഹത്തിന്റെ ഘോരഗർജനം, മരണം എപ്പോഴും അവരുടെ കൂടെ തന്നെയുണ്ട് എന്നുള്ള കാര്യം അവര് മറന്നു പോകുന്നു എന്ന് പറയുന്നു. മൃത്യുവിന്റെ സിംഹത്തിന്റെ കരങ്ങളിൽ നിന്നും രക്ഷിക്കപ്പെടാൻ ഒരുവൻ പരമോന്നതനായ ഹരിയുടെ പരമദൈവത പുരുഷനായ ഭഗവാന്റെ ആശ്രയം നേടും. അല്പജ്ഞാനികളായ ആളുകൾ മരണത്തിന്റെ കുരുക്കളിൽ നിന്നും രക്ഷിക്കപ്പെടാൻ അഭക്തരായ ചതിയന്മാരെയും നാട്യക്കാരെയും ആശ്രയം തേടുന്നു. ഭൗതിക ലോകമാകുന്ന വനത്തിൽ വളരെ സന്തുഷ്ടരായിരിക്കുന്ന ജീവസത്തെ ഏറ്റവും ആദ്യം അവന്റെ പത്നിയുടെയും ലതാതുല്യമായ കരങ്ങളുടെയും അവരുടെ മധുരസ്വരത്തിന്റെയും അഭയം തേടുന്നു. പിന്നീട് അവൻ ചിലപ്പോൾ കുറ്റികളെയും ക്രൗഞ്ചങ്ങളെയും കഴുകന്മാരെയും പോലുള്ള ഗുരുക്കന്മാരെന്നും സാധുക്കളെന്നും പറയപ്പെടുന്നവരുടെ ആശ്രയം തേടുന്നു. അപ്രകാരം പരമോന്നതനായ ഭഗവാന്റെ ആശ്രയം തേടാതെ അവൻ രണ്ടു വിധത്തിലും കബളിപ്പിക്കപ്പെടുന്നു. അപ്പോ സ്വന്തം ഭാര്യയെ അമിതമായിട്ട് സ്നേഹിച്ചിട്ട് അവരുടെ കൂടെ ജീവിക്കുന്നു. അത് കഴിയുമ്പോഴെന്താണ്, മറ്റുള്ളവരെയൊക്കെ കപട ഗുരുക്കന്മാരെയൊക്കെ സമീപിച്ചിട്ട് അവരുടെയും ആശ്രയം തേടുന്നു. എന്നാൽ എല്ലാവരാലും എന്താ പറയാ, ആ കപട ഗുരുക്കന്മാരെ സറണ്ടറായി അവര് ശരണം പ്രാപിച്ചുകൊണ്ട് യാതൊരു പ്രയോജനമില്ല, അല്ലെ. അവർക്ക് അവരെ തന്നെ രക്ഷിക്കാൻ കഴിയില്ല, പിന്നെയല്ലേ അവരെ ആശ്രയിച്ചിരിക്കുന്നവരെ, അല്ലെ. അപ്പോ അതുകൊണ്ടാണ് പറയുന്നത് നമ്മള് ഒരു പരമ്പരയിൽ നിന്ന് വരുന്ന ഗുരുവിനെ സ്വീകരിക്കണമെന്ന്. ധാരാളം കപട ഗുരുക്കന്മാരെ കാണാം, സാധുക്കളെയൊക്കെ കാണാം, അതിനടുത്ത് വരുന്നത് ഇതിലൊക്കെ പറയുന്നു. അവരൊക്കെ എന്താണ്, കുരങ്ങന്മാരെ പോലെ ആയിട്ട് പറയുന്നു. 17-ാമത്തെ ശ്ലോകം പറയുന്നത്, അവരാൽ വഞ്ചിക്കപ്പെട്ട ഭൗതിക ലോകമാകുന്ന വനത്തിലെ ജീവസത്ത പ്രഹസനക്കാരായ അത്തരം യോഗികളോടും സ്വാമിമാരോടും അവതാരങ്ങളോടും സഹവാസം ഉപേക്ഷിക്കുവാനും യഥാർത്ഥ ഭക്തരോട് സമ്പർക്കം പുലർത്താനും ശ്രമിക്കുമെങ്കിലും ദൗർഭാഗ്യം മൂലം അവൻ ആധ്യാത്മിക ഗുരുവിന്റെ ഉന്നത ഭക്തരുടെയും നിർദ്ദേശങ്ങൾ പിന്തുടരാൻ കഴിയാതെ വരുന്നു. അതിനാൽ അവൻ അവരുടെ സഖ്യം ത്യജിക്കുകയും ഇന്ദ്രിയ പ്രീണനത്തിലും സ്ത്രീകളിലും മാത്രം താല്പര്യരായ കുരങ്ങന്മാരുടെ ചങ്ങാതത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നതാണ് പറയുന്നത്. ഇന്ദ്രിയ പ്രീണനത്തിലൂടെ സഹവാസത്താൽ ലൈംഗിക ജീവിതത്തിന്റെ ലഹരിയും ആസ്വദിക്കുവാൻ കഴിയുന്ന അവൻ സംതൃപ്തനാകും. ആ രീതിയിൽ ലൈംഗിക ജീവിതത്തിലും ലഹരിയിലും മുങ്ങിയും ഒഴുകിയും അവന്റെ ജീവിതം വെറുതെ നശിപ്പിക്കുന്നു. ഇന്ദ്രിയ ആസ്വാദന തൽപരരായ മറ്റുള്ളവരുടെ മുഖങ്ങളിലേക്ക് നോക്കുമ്പോൾ സർവവും വിസ്മരിച്ചു പോകുന്ന അവൻ അവയുടെ പാതയിലൂടെ മൃത്യുവിനെ സമീപിക്കും. അതാണ് കുരങ്ങന്മാരുടെ ചങ്ങാത്തത്തിലേക്ക് തിരിച്ചു പ്രഭാതിൽ പറയുന്നു. കുരങ്ങന്മാരെന്താണ്, എപ്പോഴും ലൈംഗിക ആസ്വാദനത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. ചില സമയങ്ങളിൽ വിഡ്ഢിയായ ഒരു വ്യക്തിക്ക് ദുഷിച്ച സഹവാസം വെറുക്കുകയും ഭക്തരുടെയും ബ്രാഹ്മണരുടെയും സഹവാസം നേടുകയും ആധ്യാത്മിക ഗുരുവിൽ നിന്നും ദീക്ഷ സ്വീകരിക്കുകയും ചെയ്തു. അവൻ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് ക്രമീകൃത തത്വങ്ങൾ പിന്തുടരാൻ ശ്രമിക്കുമ്പോൾ നിർഭാഗ്യത്താൽ അവൻ അതിന് കഴിയാതെ വരുന്നു. അതുമൂലം അവൻ ഭക്തരുടെ സഹവാസം ഉപേക്ഷിക്കും. ലൈംഗിക ആസ്വാദനത്തിനും ലഹരിയിലും മാത്രം താല്പര്യമുള്ള വാനര വംശജരായ ആളുകളുടെ ചങ്ങാത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. ആധ്യാത്മികമെന്ന് പറയപ്പെടുന്നവരെ വാനരന്മാരോട് ഉപയോഗിക്കുന്നു. കുരങ്ങന്മാർ വനത്തിൽ കായ്കനികൾ ഭക്ഷിച്ച് നഗ്നമായി ജീവിക്കുന്നവരാകിയാൽ അവരെ ബാഹ്യമായി ചിലപ്പോൾ സാധുക്കളോട് സാദൃശ്യപ്പെടുത്താറ്. എന്താണ്, സാധുക്കളൊക്കെ എല്ലാം ഉപേക്ഷിച്ചിട്ട്, അല്ലെ, വസ്ത്രങ്ങളും മറ്റു ഭൗതികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഉപയോഗിക്കാതെ വൈരാഗികളായിട്ട് ജീവിക്കുന്നത്, അല്ലെ. കുരങ്ങന്മാരും അതുപോലെ തന്നെ വസ്ത്രമൊന്നും ഉടുക്കാതെ നാട്ടിൻ പുറങ്ങളിലൊക്കെ കുരങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോൾ വസ്ത്രമൊക്കെ ഇടിച്ചിട്ടാണ്, അല്ലെ. കാടുകള് കുരങ്ങന്മാര് വസ്ത്രങ്ങളില്ലാതെ പൂർണ്ണ വൈരാഗികളായിട്ട് തന്നെയാണ് അവർ കഴിയുന്നത്. കുരങ്ങന്മാർ വനത്തിൽ കായ്കനികൾ ഭക്ഷിച്ച് നഗ്നരായി ജീവിക്കുന്നവരാകിയാൽ അവരെ ബാഹ്യമായി ചിലപ്പോൾ സാധുക്കളോട് സാധിക്കും. പക്ഷെ ലൈംഗികാസ്വാദനത്തിന് വേണ്ടി കഴിയുന്നത്ര പെൺകുരങ്ങന്മാരെ പാട്ടിലാക്കുക എന്നതാണ് അവരുടെ ഏകാഗ്രഹം. ചില സമയങ്ങളിൽ ആത്മീയവാദികൾ എന്ന് പറയപ്പെടുന്നവർ
ആത്മീയ ജീവിതം തേടി കൃഷ്ണാബോധ ഭക്തരോട് സംസർഗത്തിന് വരാനുണ്ട്. പക്ഷെ അവർക്ക് ക്രമീകൃത തത്വങ്ങൾ പാലിക്കാനോ ആത്മീയ ജീവിതത്തിന്റെ പാത പിന്തുടരാനോ കഴിയില്ല. പരിണിത ഫലമായി അവർ ഭക്തരോടുള്ള സംഘം ഉപേക്ഷിക്കുകയും വാനരന്മാരായ ഇന്ദ്രിയപ്രേമികളുടെ സഹവാസത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. അവർ വീണ്ടും ലൈംഗിക ലഹരി ജീവിതത്തിൽ മുഴുകി മുഖാമുഖം സംതൃപ്തി അടയുന്നു. ഈ രീതിയിൽ അവർ മരണം വരെ അവരുടെ ജീവിതം കഴിച്ചുകൂട്ടുന്നു. ഇതാണ് ധാരാളം ആൾക്കാരുണ്ട്, അവരെ കൃഷ്ണാബോധത്തിലുള്ളവരുടെ സഹവാസം ഒഴിവാക്കുകയും അഭക്തന്മാരുടെ സഹവാസം സ്വീകരിക്കുകയും അങ്ങനെ ആ ജീവിതം നശിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഓക്കെ, ഈ ഒരു ശ്ലോകം ഇതിന്റെ കൂടി നോക്കിട്ട് നോക്കാം. ദിവസത്തെ ഒരു വൃക്ഷത്തിന്റെ ശിഖരത്തിൽ നിന്നും മറ്റൊരു ശിഖരത്തിലേക്കും അവിടെ നിന്ന് വേറിലേക്കും മാറി ചാടുന്ന വാനരായി മാറുമ്പോൾ ലൈംഗിക ആസ്വാദനം ഒഴിച്ച് മറ്റൊരു നേട്ടവുമില്ലാതെ ഗൃഹസ്ഥ വൃക്ഷത്തിൽ തന്നെ തുടർന്നു. അവിടെ അവന്റെ പത്നി അവനെ ഒരാൺ കഴുതിയെ എന്ന പോലെ തൊഴിക്കുന്നു. വിടുതൽ നേടാൻ കഴിവില്ലാത്ത അവൻ നിസ്സഹാവസ്ഥയിൽ കാലം കഴിക്കുന്നു. ചിലപ്പോൾ ഒരു പർവ്വത ഗുഹയിൽ പതിക്കും പോലെ ഏതെങ്കിലും മാറാരോഗത്തിന്റെ ഇരയായിത്തീരുന്നു. ആ ഗുഹയുടെ തൊട്ടു പിന്നിൽ നിൽക്കുന്ന ഒരു ആനയെ എന്ന പോലെ അവൻ മൃത്യുവിനെ ഭയപ്പെടുന്നു. സഹായത്തിന് ആരുമില്ലാതെ ഒറ്റപ്പെടുന്ന അവൻ വള്ളിച്ചെടികളുടെ വള്ളികളിൽ പിടിച്ചു പറയുന്നത്. ലൈംഗികത മാത്രം ആസ്വദിച്ച് നിൽക്കുന്ന ഒരാൾക്ക് അതിനിവിടെ കഴുതിയെ ഉപയോഗിച്ചിരിക്കുന്നു. കഴുത പെൺകഴുതയെ അതിന് ആൺകഴുതയ്ക്ക് ചവിട്ട് കൊടുത്താലും അത് വീണ്ടും വീണ്ടും അതിനെ പിന്തുടർന്നു. അതുപോലെ ലൈംഗിക ആസ്വദിച്ച് നിൽക്കുകയും അവസാനം അസുഖങ്ങളൊക്കെ പിടിപെടുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുന്നു. ഇവിടെയും എന്താ പറയാ, മരണം എപ്പോഴും ഒരു ആനയെ പോലെ നിൽക്കും. നേരത്തെ പറഞ്ഞ സിംഹത്തെ പോലെ എപ്പോഴും മരണം, ഇപ്പം പറയുന്നു ഒരു ആനയെ പോലെ ആനയെ പോലെ എപ്പോഴും ആ മരണം നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നു എന്ന് പറയാം. 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അല്ലയോ ഒരു ഗണരാജാവേ, ശത്രുഘാതക അബദ്ധാത്മാവ് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അവന്റെ ആപൽക്കരമായ അവസ്ഥയിൽ നിന്ന് പുറത്തു കടന്നാൽ അവൻ വീണ്ടും ലൈംഗിക ജീവിതം ആസ്വദിക്കുന്ന ഗുഹയിലേക്ക് മടങ്ങും. കാരണം ആസക്തിയുടെ രീതി അതാണ്. അപ്രകാരം ഭഗവാന്റെ ഭൗതിക ശക്തിയുടെ വശീകരണത്തിന് കീഴിൽ അവൻ ഭൗതികാസ്ത്രത്തിന്റെ വനത്തിൽ അലഞ്ഞു തിരികെ തുടരും. അവന്റെ യഥാർത്ഥ താല്പര്യം മരണസമയത്ത് പോലും കണ്ടെത്തുകയില്ല. അതാണ് കൂടുതൽ ലൈംഗികതയുടെ ആസക്തിയായിട്ട് വീണ്ടും വീണ്ടും അതിൽ തന്നെ മുഴുകി കഴിയും. അവനെ മരണസമയത്തും അതുപോലെ തന്നെ ആയിത്തീരുമെന്ന്. അവനെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അറിയില്ല എന്ന്. ഇതാണ് ഭൗതിക ജീവിതത്തിന്റെ രീതി. ലൈംഗികാകർഷണത്താൽ വശീകരിക്കപ്പെടുന്ന ഒരുവൻ പല വിധത്തിൽ കൊടുക്കപ്പെടുന്നതിനാൽ അവന് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കാൻ കഴിയില്ല. അതിനാൽ ശ്രീമദ് ഭാഗവതം പറയുന്നത് അതേ വിദുസ്സാർത്ഥഗതി വിഷ്ണു. ജനങ്ങൾ പൊതുവെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം മനസ്സിലാക്കുന്നില്ല. വേദങ്ങൾ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഓം തത് വിഷ്ണു പരമം പദം സദാ പശ്യന്തി സൂര്യ. ആധ്യാത്മികമായി ഔന്നത്യം നേടിയവർ വിഷ്ണുവിന്റെ പങ്കജപാദങ്ങളിലേക്ക് മാത്രം നോക്കുന്നു. ബദ്ധാത്മാവ് എങ്ങനെ തന്നെയായാലും വിഷ്ണുവുമായുള്ള ബന്ധം പുനരുജ്ജീവിപ്പിക്കാൻ താല്പര്യപ്പെടാത്തതിനാൽ നേതാക്കൾ എന്ന് പറയപ്പെടുന്ന തെറ്റായി നയിക്കപ്പെടും മൂലം ഭൗതിക പ്രവർത്തനങ്ങളാൽ വശീകരിപ്പെട്ട് നിത്യബന്ധനത്തിൽ തുടരുന്നു. ഇതാണ് ഒരാള് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം മറന്നു പോയിരിക്കുന്നു. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാനെ ആശ്രയിക്കുക എന്നതിന് പകരം അവരെ ഭൗതികത ആസ്വദിക്കുവാനായിട്ട് സമയം കണ്ടെത്തുന്നു. അങ്ങനെ ഇവിടെ നിത്യബദ്ധരായി തുടരുകയും ചെയ്യുന്നു. അവസാന 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഭൗതിക സന്തോഷത്തിന്റെ ആകർഷണ പാതയിൽ സ്ഥിതി ചെയ്യുന്ന താങ്കളും ബാഹ്യശക്തിയുടെ ഇരയാണ്. അതുകൊണ്ട് താങ്കൾ ജീവസത്തുക്കളെയും തുല്യ സുഹൃത്തുക്കളായി കാണണം. നിന്റെ രാജകീയ പദവികളും ചെങ്കോലുകളും ഉപേക്ഷിച്ച് കളയാൻ ഞാനിപ്പോൾ നിന്നെ ഉപദേശിക്കുന്നു. ഇന്ദ്രിയ വസ്തുക്കളോടുള്ള ആകർഷണം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്താൽ മൂർച്ച വർദ്ധിപ്പിച്ച് അജ്ഞാനത്തിന്റെ വാളെടുക്കുക. അപ്പോൾ നിനക്ക് മായാശക്തിയുടെ കടുംകെട്ടുകൾ ഛേദിക്കുവാനും അജ്ഞാന സമുദ്രം തരണം ചെയ്ത് മറുകര പറ്റാനും കഴിയും. അതാണ് നേരത്തെ അഹങ്കാരം മൂലം താൻ രാജാവാണെന്നുള്ള അഹങ്കാരത്തിൽ ഞാനിപ്പോൾ നിന്നെ വധിക്കും, നിനക്ക് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ജഡഭരതൻ പറയുന്നു, നീ ആ വാൾ ഉപയോഗിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? അജ്ഞാനത്തെ ഇല്ലാതാക്കണം. ജ്ഞാനത്തിന്റെ വാൾ ഉപയോഗിച്ചിട്ട് നീ അജ്ഞാനത്തെ ഇല്ലാതാക്കൂ. അപ്പോ നീ ഇപ്പോൾ ബാഹ്യശക്തിയുടെ സ്വാധീനത്തിൽ, മായാശക്തിയുടെ സ്വാധീനത്തിലാണ്. അതുകൊണ്ടാണ് നിനക്ക് സഹജീവികളെയും ഒന്നും തുല്യരായിട്ട് കാണാൻ സാധിക്കാത്തത് എന്ന് പറയുന്നു. പറയുന്നു, ഭഗവത്ഗീതയിൽ പറയുന്നത് ആ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അജ്ഞാനത്തെ ഇല്ലാതാക്കാനായിട്ട് ഭഗവത്ഗീത പറയുന്നു എന്ന് പറയുന്നു. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ സൃഷ്ടിക്കുക അതിന്റെ അവസാനമോ ആരംഭമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ഒരു നിശ്ചയദാർഢ്യത്തോടെ ഈ വൃക്ഷത്തെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അങ്ങനെ ചെയ്ത് എവിടെ ചെന്നാൽ തിരിച്ചു വരേണ്ടതില്ല. ആ ദിവ്യ സ്ഥലം പോയി സ്മരണാതീത കാലം മുതലേ ആരിൽ നിന്നാണോ എല്ലാം ഉദ്ഭവിക്കുന്ന, ആരിലാണോ എല്ലാം നിലനിൽക്കുന്നതും ആ പരമദിവ്യ പുരുഷനായ ഭഗവാനെ ആത്മസമർപ്പിതനാകണം. ബാക്കി ഭാഗങ്ങൾ നാളെ നോക്കാം.
രാജാവ് സംസാരിക്കുന്നതാണ് അടുത്ത ശ്ലോകങ്ങളിലെ. കുറച്ച് ശ്ലോകങ്ങളേ ഉള്ളൂ ഈ അധ്യായത്തിൽ, 26 ശ്ലോകങ്ങളേ ഉള്ളൂ. കുറച്ച് സ്പീഡിൽ ഞാൻ പോകുന്നതാണ്. ഞാൻ പറഞ്ഞു നമുക്ക് വേഗം തന്നെ എടുത്ത് തീർക്കാം, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാം എന്താ പറയാ 12 സ്കന്ധങ്ങളുണ്ട് അല്ലെ, നമ്മളിപ്പോ 5-ലെത്ര. എത്രയും വേഗം തന്നെ നമുക്ക് എല്ലാം പഠിക്കാം. വീണ്ടും ഭഗവാൻ അവസരം തരികയും വീണ്ടും ഒന്നും കൂടി പഠിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ ഭഗവാന്റെ ദിവ്യലീലകൾ ചർച്ച ചെയ്യുന്ന വേറെ ഏതെങ്കിലും കാര്യങ്ങൾ പഠിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വിജയ ശ്രീല പ്രഭുപാദ് വിജയ ഗുരുമരാജ് വിജയ നിതായ ഗൗരവ പ്രമാണേ. ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വിജയ ശ്രീല പ്രഭുപാദ് വിജയ ഗുരുമരാജ് വിജയ നിതായ ഗൗരവ പ്രമാണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.